Hello guys, welcome back to my channel Mr.Dude. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന അൺബോക്സിംഗ് ആണ് guys. നമുക്ക് അൺബോക്സിംഗിലേക്ക് പോയാലോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്തുള്ള ബെൽ ഐക്കൺ നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ guys, ഇതാണ് നമ്മുടെ ബോട്ടിന്റെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്. അപ്പോൾ നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. Guys, ഇതാണ് നമ്മുടെ ഹെഡ്സെറ്റ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് CVC നോയിസ് കണക്ഷനും ഓഡിയോ ടെക്നോളജിയും കണക്റ്റീവ് ഡിവൈസ് സ്മൂത്തോളജിയും 10-minute ഡൈനാമിക് ഡിവൈസും മാഗ്നറ്റിക് ലോക്കും മ്യൂസിക് പ്ലേബാക്ക് അപ് ടു 8 hours ഇതിൻ്റെ ഉപയോഗം. ഇതാണ് ഇതിൻ്റെ ചാർജർ. ഇതാണ് ഇതിൻ്റെ ചാർജർ. ഇതിൻ്റെ ഇയർബഡ്സ് ആണ് ഇത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഇയർബഡ്സ്. ഇതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ വെക്കാം. പിന്നെ ഇവർ ഇതിൽ ഒരു സ്റ്റിക്കർ തന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കുറേ പേപ്പറും വാറണ്ടി കാർഡും ഒക്കെ തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇതാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൽ പാട്ട് വെച്ച് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇത് ഓണാക്കി നോക്കാം. ഇതാണ് ഇതിൻ്റെ ഓൺ ബട്ടൺ. Power on. You've plugged into Nirvana. Your device is ready to pair. നമുക്ക് ബ്ലൂടൂത്ത് ആയിട്ട് പെയർ ചെയ്യണം. അപ്പോൾ ഗൈസ്, ഇത് പാട്ട് ചേഞ്ച് ചെയ്യാൻ എങ്ങനെ നോക്കാം. ഇത് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് പാട്ട് ചേഞ്ച് ചെയ്യാം. ഇത് അതുപോലെ തന്നെ ഇതും പ്രസ് ചെയ്താൽ പാട്ട് പിന്നിലേക്ക് പോകും. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത് ഒരു പ്രാവശ്യം പിടിച്ച് നോക്കിയാലാണ് വോയിസ് കൂടുന്നത്. അതുപോലെ തന്നെ ഇവിടെ പിടിച്ച് നോക്കിയാലാണ് വോയിസ് കുറയുകയും ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള ഇതിൻ്റെ കൺട്രോള്. ഇനി നമുക്ക് പാട്ട് വെച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാനിതിൽ പാട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നോ എന്ന് എനിക്കറിയില്ല. കേട്ടാൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനാണ്. ഞാൻ ഒന്നും കൂടി പറയുകയാണ്, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ബൈ.